കരളായി കണ്ട് കരളരിക്കും കഥയൊന്നു കേൾക്കാൻ എക്കൂടെ പോരാമോ ചെമ്പുഴദേശത്തെ കാവിലേക്ക് ആരോ കത്തിച്ച വിളക്കുകളേ ആക്കരനാട്ടത്തിൻ കാട്ടിമൊഴി ചെമ്പുഴദേശത്തെ കാവിലെ കോമരം കരുത്തൊരു കുഞ്ഞനന്ദൻ നാടിനും നാട്ടാർക്കും ഗുണം വരാറിയാർക്കും കോമരം കോമരത്തച്ഛനും പത്നിയാം താലൂരും ആടിമാതാവ് കൊടുത്തൊരുണ്ണി മൂന്നാം വയസ്സിൽ മുടിയിറക്കി ഏഴാം വയസ്സിൽ എഴുത്തിയാക്കി ഉണ്ണിയെ കണ്ണായി വളർത്തിയവൻ വിവിധൻ ക്രൂരമാം വിളയാട്ടത്തിൽ കോമരൻ ധീരത്താൽ മൺമറഞ്ഞു ഭക്താചാരവും ക്ഷേത്രാചാരവും കാക്കാൻ ഉണ്ണിയെ ചെമ്പുഴക്കാവിലെ കോമരമാക്കാൻ തമ്പ്രാന്റെ കുടിമാരമെത്തി തിരുവായ്ക്കെതിരില്ലാതെ കാറ്റൂര് മാറും മുമ്പേ ചെമ്പുഴക്കാവിലെ കോമരമായുണ്ടേ ജീവിതം ദേവിക്കായി ഒഴിഞ്ഞു വെച്ചു ചെമ്പുഴക്കാവിലെ കാര്യക്കാരൻ അധീനം കണ്ടൻ നായർ കോമരത്തച്ഛന്റെ പത്നി കണ്ട് നായർ ഒരു നാൾ കാവിന്റെ ഇടവഴിയോരത്ത് ആരുടെ കയ്യിൽ പിടിച്ചു നായർ കാട്ടിത്തിരിഞ്ഞ് നടന്നവർ ഭാര്യയോ അടിയേക്ക് മൂക്കനായി ചെമ്പുഴക്കാവിനി കഴിയാത്ത കാലമായി നാടിനും നാട്ടാർക്കും ശ്രമമായി ആദ്യത്തൊന്ന് കൊള്ളി വിറകിനാൽ വേരേരി കത്തിച്ച് കനലാട്ടമാടണം കോമരവും നായർ കനലട്ടക്കുഴിയിൽ ആഴത്തൂട്ടി ആനക്കങ്ങര ഉള്ളിൽ കെട്ടി ചതിയുടെ മേലേരി കനലൊരുക്കി അമ്പലക്കുളത്തിൽ കുളിച്ചു മുങ്ങിയുണ്ണി പള്ളിവാളേന്തി കൂറ ചുറ്റി കിളിവാട് പോലെ ഉറഞ്ഞു തുള്ളി താഴ്ന്നു പോ കഥയറിയാതെ കാര്യമറിയാതെ നാടും നാട്ടാരും നോക്കി നിൽക്കേ മറ്റൊരു കനൽ കണ്ട പോലെയുണ്ടി തിരുനട മുമ്പിലെത്തി പിന്നെ കലാറി കറുത്തൊരു കരിക്കട്ടയാ ആര്യമറിഞ്ഞ പെറ്റമ്മയും ശ്രീകോവിൽ മുമ്പിൽ ഓടിയെത്തി നെഞ്ചം തള്ളി കരഞ്ഞു ഏതാഴിച്ചാടിയാലും കാക്കട്ടോടെ എന്തേ എന്നുണ്ണിയെ കൈ വെടിഞ്ഞു നെഞ്ചം തളർന്ന പെറ്റമ്മയും ആ കലരാഴിയിൽ വെടിഞ്ഞു കളിയാട്ടമാകുമ്പോൾ അഗ്നിവിശ്വാസത്തിൻ
ചെമ്പുഴക്കാ